ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ട് ഐ കുക്കിംഗ് ഡേ. ഇന്ന് എന്തൊക്കെ ഫുഡാണ് ഞങ്ങൾ ഉണ്ടാക്കിയെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ രാവിലെ ചായ വെച്ചു. അതങ്ങനെ സാമ്പാറിൽ കഷ്ണവും മസാല എല്ലാം കൂടി ഒന്നിച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണിയും കഴിയും. മസാലയിൽ കഷ്ണങ്ങളിലേക്കൊക്കെ മസാല പിടിക്കും, നല്ല ടേസ്റ്റാണ് അത് കഴിഞ്ഞ് ഇഡ്ഡലി രണ്ടും കൂടി ഒരുമിച്ചാണ് വെച്ചത്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക്. പിന്നെ ഇഡ്ഡലിക്ക് ആവി വന്നു. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയായിരുന്നു. സാമ്പാർ താളിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഉച്ചക്കത്തേക്ക് മന്തിയായിരുന്നു, മട്ടൻ മന്തിയായിരുന്നു. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടല്ലോ, അപ്പം മന്തി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മട്ടൻ മന്തിയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ വൈകിട്ടത്തേക്ക് ചായ. അത് കഴിഞ്ഞ് രാത്രി ഞങ്ങൾ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിക്ക് തലേന്നത്തെ മീൻകറി ഉണ്ടായിരുന്നു, അത് ആരും വേറെ കറിയൊന്നും വെച്ചില്ല. അപ്പോൾ ചപ്പാത്തിയും മീൻകറിയും ആയിരുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ്.